വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറാദ് വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ. നമസ്കാരം. വെട്ട ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്കോട്ടുകുളം, തിരൂർ. പരിയാപുരം നവയുഗ് ഹെൽത്ത് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഹൃദയ പുനർജീവന മാർഗങ്ങൾ എന്ന വിഷയത്തിൽ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. ഡോക്ടർ എം.എൻ. അബ്ദുറഹിമാൻ ക്ലാസിന് നേതൃത്വം നൽകി. ട്രെൻഡി ആൻഡ് കസ്റ്റമൈസ് കളക്ഷൻ, ബെസ്റ്റ് ഇൻ ബഡ്ജറ്റ്. തെയ്യം പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. പരിയാപുരം നവയുഗ് ഹെൽത്ത് ക്ലബ്ബ് ഹൃദയ പുനർജീവന മാർഗങ്ങൾ എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച പരിശീലന ക്ലാസ്സിൽ ഡെമ്മി ഉപയോഗിച്ച് ഡോക്ടർ എം.എൻ. അബ്ദുറഹിമാൻ പരിശീലനം നൽകി. വി.എം. അയ്യൂബ്, കെ. സുശീലൻ, പി. മുരളീധരൻ, സുഹറ, ഖദീജ, ഫാത്തിമ എന്നിവർ സംസാരിച്ചു. വെട്ട ന്യൂസ് ബിപിയങ്ങാടി.